പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ മഹാദേവർമൺ സർക്കാർ ഹൈസ്കൂളിൽ അർഹരായ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഗ്രഹണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നാണ് നോട്ട്ബുക്കുകൾ ലഭ്യമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം അനഘ എന്നിവർ ലാപ്ടോപ്പും നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു. അത് തിരിച്ചു നൽകണം എന്നുള്ള ഒരു വ്യവസ്ഥയിലാണ് അല്ലേ? ആ ഒരു വ്യവസ്ഥയിലാണ് നിങ്ങൾക്ക് ലാപ്ടോപ്പ് തരുന്നത്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ലാപ്ടോപ്പ് ഒക്കെ കയ്യിലോട്ട് കിട്ടുമ്പോൾ നിങ്ങളുടെ പഠന സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ഏർപ്പെടുത്തുന്നത്. അപ്പൊ നമ്മളത് ദുരുപയോഗം ചെയ്യരുത്. നിങ്ങൾക്കറിയാം, നമ്മൾ രണ്ടു വർഷക്കാലമായിട്ട് കോവിഡ് മഹാമാരിയിൽ അകപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് അല്ലേ? കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുപോലെ തന്നെ സ്കൂളുകളും എല്ലാം അടച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കഴിയേണ്ട ഒരു അവസ്ഥ നിലനിന്നിരുന്നു. എന്നാൽ അതിനെല്ലാം നിങ്ങളുടെ ആ ഒരു വിദ്യാഭ്യാസം തടസ്സപ്പെടുത്താതെ കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ നിങ്ങളുടെ ക്ലാസുകൾ കൃത്യമായി നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളായാലും എല്ലാം കൃത്യമായി സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പഠനത്തിന് യാതൊരു തടസ്സവും വരുത്താതെ കൃത്യമായിട്ട് ക്ലാസുകൾ നമുക്ക് നൽകിയിരുന്നു. പിറ്റേഴ്സ് ചാനലിലൂടെ ആയാലും അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ എന്താണ് സ്കൂളുകളിൽ വരാൻ പറ്റത്തപ്പോൾ സ്കൂളുകളിൽ നിന്ന് അധ്യാപകർ നേരിട്ട് ഓൺലൈൻ ക്ലാസ് എടുത്ത് നിങ്ങളുടെ ക്ലാസുകൾ കൃത്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിനകത്തെല്ലാം നിങ്ങൾ പങ്കെടുത്തുകൊണ്ട് നമ്മൾ ഇപ്പൊ അറിയാം, നമ്മുടെ കിഴക്കൻ മലയോര മേഖലയെ സംബന്ധിച്ച് തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്കൂളൊക്കെ അടച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥയൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് തന്നെ വ്യത്യാസമായിക്കൊണ്ട് ഇപ്പം 100+ കുട്ടികളാണ് നമ്മുടെ ഈ സ്കൂളുകളിൽ പഠിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒക്കെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ വേണ്ടിട്ട് ഏതാണ്ട് LKG തൊട്ടുള്ള കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്, 10-ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങള്. നിങ്ങളുടെ വിദ്യാഭ്യാസം ഏറ്റവും മെച്ചപ്പെടുത്തുന്ന രീതിയിലാണ് അധ്യാപകരുടെ ഭാഗത്ത് നിന്നായാലും രക്ഷിതാക്കളുടെ ആയാലും PTയുടെ ഭാഗത്ത് നിന്നായാലും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമ്മള് ജില്ലാ പഞ്ചായത്തിന്റെ വകയായിട്ട് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 7 നോട്ട്ബുക്കുകൾ വീതം നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതാണ്ട് 2.5 ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ നിങ്ങൾക്ക് സ്കൂൾ അടച്ചതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസമാണ് അവിടെ നിന്ന് ഇവിടെ എത്തിച്ചു കൊടുത്തത്. അപ്പൊ തന്നെ സാറിനോട് ഞാൻ വിളിച്ച് ബന്ധപ്പെട്ട് സ്കൂൾ PTA പ്രസിഡന്റ് പ്രദീപൻ അധ്യക്ഷനായിരുന്നു. പ്രഥമാധ്യാപകൻ പ്രദീപ് കുമാർ, നാസിം, ഗോപിനാഥൻ പിള്ള, ശശികല തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പത്തനാപുരം.